നമസ്കാരം. എൻ്റെ പേര് സൂരജ്. കൃഷ്ണൻകുട്ടി പണി തുടങ്ങി എന്ന സിനിമയുടെ ഡയറക്ടറാണ്. ഹൈ ഹോപ്സ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ആശംസകൾ. ഇതിന് മുന്നേ ചെയ്ത സിനിമകൾ ടോട്ടലി വേറെ ഈ ജോണറല്ല. അത് ആക്ച്വലി എൻ്റെ ഫസ്റ്റ് സിനിമ എന്ന് പറയുന്നത് പാവയാണ്. പാവയ്ക്ക് ശേഷം മെഴുതിരിയ താഴങ്ങൾ വന്നു. അത് രണ്ടും രണ്ട് ടൈപ്പ് സബ്ജക്റ്റാണ്, രണ്ട് ജോണറാണ് ആക്ച്വലി. അത് പാവയ ഒരു എക്സ്പെരിമെൻ്റൽ അറ്റംപ്റ്റ് ആയിരുന്നുവെങ്കിൽ മെഴുതിരിയ താഴങ്ങൾ ഒരു ലവ് സ്റ്റോറിയാണ്. അടുത്തത് വേറൊരു ജോണർ മാറ്റി ചെയ്യണമെന്ന് ഏതൊരു ഫിലിം മേക്കറേയും പോലെയുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്. അങ്ങനെ കുറച്ച് നാളായിട്ടുള്ള ആഗ്രഹമാണ് ഒരു ത്രില്ലർ സബ്ജക്റ്റിലേക്ക് തിരിയണം. അങ്ങനെ ഞാൻ ഇതിൻ്റെ റൈറ്റർ ആനന്ദുണ്ട്. ആനന്ദിൻ്റെ അടുത്ത സുഹൃത്താണ്. വളരെ നാളായിട്ട് ഞങ്ങളൊന്നിച്ച് വർക്ക് ചെയ്യുന്നതാണ് പരസ്യങ്ങളും മറ്റ് പല കാര്യങ്ങളുമായിട്ട്. അങ്ങനെ ആനന്ദമായിട്ട് എപ്പോഴും റെഗുലർ സിനിമ ഡിസ്കഷൻസ് ഉണ്ട്, അൺഒഫീഷ്യൽ ഡിസ്കഷൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങളെപ്പോഴും ഒരുപാട് കഥകൾ സംസാരിക്കുകയും അങ്ങനെ സംസാരത്തിനിടയിൽ വന്നൊരു സബ്ജക്റ്റാണ് ഇത്. അങ്ങനെ ഞങ്ങൾ ഇതിലേക്ക് തിരിയുകയായിരുന്നു. ശരിക്കും കൃഷ്ണൻകുട്ടി തുടങ്ങുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ആക്ച്വലി എൻ്റെയും ആനന്ദൻ്റെയും കൂടെ കോംബോയിൽ ഞങ്ങളൊരു സിനിമ പ്ലാൻ ചെയ്തിരുന്നു. അത് ശരിക്കും അന്ന് നടന്നിരുന്നെങ്കിൽ ഇപ്പോളൊരു പക്ഷേ അത് റിലീസായി നിങ്ങളുടെ മുന്നിൽ എത്തേണ്ട സമയം കഴിഞ്ഞു. അതിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റായി ഞങ്ങൾ തുടങ്ങാൻ അത് അനൗൺസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ശരിക്കും കൊറോണ വരുന്നത്. അങ്ങനെ കൊറോണ വന്നപ്പോഴത്തേക്കും പറ്റിയൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം നമുക്ക് ആർക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ആ സിനിമ നടക്കില്ല ആ സമയത്ത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞങ്ങളൊന്ന് ചിന്തിച്ചു, മാറ്റി ചിന്തിച്ചു. എന്തായാലും ഒരു ലോങ് പീരീഡ് നമ്മൾ ഇങ്ങനത്തെ ഒരു ലോക്ക്ഡൗൺ മൂഡിലൂടെ ആയിരിക്കും പോണത്. തിയേറ്റേഴ്സ് അടഞ്ഞു കഴിഞ്ഞു, മുന്നിൽ വളരെ വലിയ അനിശ്ചിതത്വം നിൽക്കുകയാണ്. പക്ഷേ നമുക്ക് അപ്പോഴും വെറുതെ ഇരിക്കാണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളും എല്ലാമായിട്ട് ചേർന്ന് വർക്ക് ചെയ്യണമെന്നുള്ളൊരാഗ്രഹം ശക്തമായിട്ട് കയറിയപ്പോൾ, ഈ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആലോചനയിൽ നിന്നാണ് ഞങ്ങൾ ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയിലേക്ക് ലാൻഡ് ചെയ്യുന്നത്. അങ്ങനെയാണ് കൃഷ്ണൻകുട്ടി ഉണ്ടാവുന്നത്. അങ്ങനെ അത് ശരിക്കും കൃഷ്ണൻകുട്ടി എന്ന് പറയുന്നത് നമുക്ക് ഒരു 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 ലൊക്കേഷനാണ്, ഒറ്റ ലൊക്കേഷനിൽ മാത്രം നിന്നുകൊണ്ട് ഞങ്ങൾ ചെയ്തൊരു സിനിമയാണ്. അതിന് സ്യൂട്ടായ ഒരു ലൊക്കേഷൻ ഞങ്ങൾക്ക് കിട്ടി. അപ്പം ഞങ്ങൾ ആരും ആ ലൊക്കേഷൻ വിട്ട് പുറത്തേക്ക് പോയിട്ടില്ല. ആകെ പോയത് ഞങ്ങൾ ഹോട്ടലിലേക്ക് ഞങ്ങൾ റൂമിലേക്ക് താമസിക്കാൻ പോകും മാത്രമേ ഉള്ളൂ. പക്ഷേ വളരെ കൃത്യമായിട്ട് കോവിഡ് പ്രോട്ടോക്കോൾസ് എല്ലാം പാലിച്ചുകൊണ്ട് ഞങ്ങൾ തന്നെയാണേലും എല്ലാവരും ഒരു ഷൂട്ടിന് ഒരു 1 വീക്ക് മുന്നേ കോവിഡ് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് എല്ലാവരും റിസൾട്ട് നെഗറ്റീവാണെന്ന് ബോധ്യപ്പെട്ട് അങ്ങനെയുള്ള ആളുകൾ മാത്രം. അപ്പോൾ ഓരോരുത്തരും ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ, ഇപ്പം നമ്മളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ പേടിയാണ്, കാരണം ഞങ്ങൾക്കൊക്കെ പോസിറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ സിനിമ നടക്കില്ല. അങ്ങനെ റിസൾട്ട് നെഗറ്റീവായെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഓരോരുത്തർ ഞാൻ നെഗറ്റീവായി കേട്ടോ, ഞാൻ നെഗറ്റീവായി എന്ന് പറഞ്ഞ് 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 ടീമിലേക്ക് വന്ന് അങ്ങനെ നെഗറ്റീവായവർ നേരെ വണ്ടികളിൽ ഹോട്ടലിലേക്ക് പോയി, അവിടെ ഐസൊലേഷനിലിരുന്ന് അവിടുന്ന് ഞങ്ങൾ ലൊക്കേഷനിലേക്ക് മാത്രം പോയി. അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് ഭയങ്കര ശ്രദ്ധിച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷനിലേക്ക് സത്യത്തിൽ വേറെ ഒരാളെ നമ്മൾ പെർമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കയറാനായിട്ട്. ആകെ പുറം ലോകവുമായിട്ട് സമ്പർക്കം ഉണ്ടായിരുന്ന ഞങ്ങളുടെ പ്രൊഡക്ഷനിൽ ഫുഡ് കൊണ്ടുവരുന്ന ഒരാൾക്കും പ്രൊഡക്ഷൻ്റെ ഒരു അസിസ്റ്റൻറ്റിനും മാത്രമേ ഉള്ളൂ. അവർ വഴിയാണ് എന്തെങ്കിലും സാധനങ്ങൾ എത്തിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ബാക്കി അത്ര സ്ട്രിക്റ്റായിട്ട് നോക്കിയുകൊണ്ടാണ് ഞങ്ങൾക്ക് ഷൂട്ട് യാതൊരു ഞങ്ങൾ ഷൂട്ട് ഒരു കുഴപ്പമില്ലാണ്ട് കോവിഡ് കത്തി നിന്ന സമയത്ത് നമ്മൾ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെയാണ് ഈ സിനിമ ഉണ്ടാവുന്നത്. സിനിമ ആലോചിക്കുമ്പോൾ, ഇപ്പോൾ നമ്മളൊരു കഥ ആലോചിക്കുമ്പോൾ നമ്മളുടെ മുന്നിൽ ഫസ്റ്റ് തെളിയുന്നത് ആര് ആണ് ഇതിന് ആപ്റ്റ് ആയിട്ടുള്ള ആളുകൾ. അത് നമ്മൾ ഏത് കഥ ആലോചിച്ചാലും നമുക്കൊരു കാസ്റ്റിംഗ് എന്ന് പറയുന്ന സംഭവം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഞാനും ആനന്ദും ആയിരുന്നു, പിന്നീടാണ് 1 by 1 ആയിട്ട് എല്ലാവരും ആഡ് ചെയ്യപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾ ഈ കഥ ആലോചിക്കുമ്പോൾ ഇതിലെ ഉണ്ണിക്കണ്ണൻ, അതുപോലെ ഇതിലെ ബിയാട്രിസ്, അപ്പോൾ അവർക്ക് വേണ്ട ക്വാളിറ്റീസ് എന്താണ്, അപ്പോൾ അവർ എത്രത്തോളം ഫ്ലെക്സിബിൾ ആയിരിക്കണം, അവരുടെ ബോഡി ലാംഗ്വേജ് ചോയ്സും അവരുടെ ഡയലോഗ് റെൻഡറിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളുടെ മുന്നിൽ തെളിഞ്ഞ രണ്ട് മുഖങ്ങളാണത്. അവർ തന്നെയാണ് ഇപ്പോഴും വിഷ്ണു സാനിയയും. നമുക്കതിനൊരു സെക്കൻഡ് ചോയ്സ് എന്ന് പറഞ്ഞ കാര്യത്തിലേക്ക് ഞങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം അവർ ഫസ്റ്റ് നമുക്ക് തോന്നിയ തോട്ട് തന്നെ ഞങ്ങൾ ഉറച്ചു, അത് വെച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. ഞങ്ങളുടെ ഇതിൽ കൃഷ്ണൻകുട്ടിയുടെ ക്രൂ എന്ന് പറയുന്നത് ഓൾറെഡി ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് ഒന്നിച്ച് വർഷങ്ങളായിട്ടല്ലെങ്കിൽ പോലും മുന്നേ ഒരു വർക്കെങ്കിലും ചെയ്ത് പരിചയമുള്ള ആളുകളായിരുന്നു ഇതിനകത്ത് നിന്നിരുന്ന എല്ലാവരും.
അത് ഇതിൻ്റെ ക്യാമറ ചെയ്ത ജിത്തു തന്നെയാണ് എൻ്റെ കഴിഞ്ഞ സിനിമ മെഴുതിരി അത്താഴങ്ങൾ ക്യാമറ ചെയ്ത ജിത്തുവാണ്. അപ്പോൾ ബന്ധം അങ്ങനെ നിൽപ്പുണ്ട് അവിടെ. ആനന്ദമായിട്ട് വളരെ വർഷങ്ങളായിട്ടുള്ള ഒരുപാട് പ്രൊജക്റ്റുകളിലൂടെയുള്ള ബന്ധങ്ങളാണ്. അത് സിനിമയല്ല, സിനിമയെന്ന് വെച്ചാൽ ഞാനും ആനന്ദം ഒറ്റ സിനിമയും വർക്ക് ചെയ്തിട്ടുള്ളൂ, പാവ എന്ന സിനിമ മാത്രം. അതിലെ പൊടിമീശ മുളയ്ക്കണ കാലം പാട്ട് ഒരു വലിയ ഹിറ്റായി മാറിയ പാട്ടാണ്. പക്ഷേ ഞങ്ങൾ പാരലി പരസ്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു, ആർട്ട് ഫിലിംസ് ഞങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബന്ധം നല്ല രീതിയിൽ പോവുകയും ഞങ്ങളെപ്പോഴും കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്തുണ്ടായിരുന്ന മറ്റുള്ള ആളുകളെല്ലാം നമ്മൾ ഓരോ സമയങ്ങളിൽ ഞങ്ങൾ ഏതെങ്കിലുമൊക്കെ വർക്കുമായി അസോസിയേറ്റ് ചെയ്ത് ഒരു ബന്ധം മെയിൻറ്റെയിൻ ചെയ്ത് പോയ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മളൊരാളുമായിട്ട് കൂട്ടുകൂടുമ്പോൾ നമ്മുടെ ഒരു വേവ് ലെങ്തിനൊത്ത ആൾക്കാരുമായിട്ട് നിൽക്കാനാണ് പൊതുവേ താല്പര്യപ്പെടുക്കാൻ തോന്നുന്നു. ഞാനൊക്കെ എങ്ങനെയാണ്, അപ്പോൾ നമ്മുടെ വേവ് ലെങ്തുമായി ഒട്ടും ചേരാത്ത ഒരാൾക്കാരുടെ ആൾക്കാർ നമ്മൾ ആ ഒരു പൊതുവെ നമ്മൾ അങ്ങനെ ടൈപ്പ് വരുള്ളൂ. അപ്പോൾ ആ ഒരു ടൈപ്പ് ഓട്ടോമാറ്റിക്കലി ഇതിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ആഗ്രഹിച്ച സിനിമ ഇങ്ങനെ തന്നെ എന്നുള്ള സംഭവത്തെക്കാളുപരി ഈ സിനിമ രൂപപ്പെടുന്ന മൊമെൻറ്റ് തൊട്ട് ഇപ്പം ഞങ്ങൾ ബേസിക് ലെവലിൽ ഫസ്റ്റ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ആഗ്രഹിച്ചത്, ആലോചിച്ചത്, അത് ഫിക്സ് ചെയ്തത് ഞാനും ആനന്ദും കൂടെ തന്നെയാണ്. പിന്നെയാണ് അതിലേക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോരുത്തർ വരുന്നത്. പ്രൊഡ്യൂസർ നോബിൾ വരുന്നു, അതുപോലെ ക്യാമറമാൻ ജിത്തു വരുന്നു, വിഷ്ണു വരുന്നു, സാനിയ വരുന്നു. അപ്പോൾ ഓരോരുത്തരോട് അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിരുന്നു, വളരെ കൃത്യമായിട്ട് ഞങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചത്, ഈച്ച് ആൻഡ് എവറി പേഴ്സൺ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സിൻ്റെ അടുത്ത് ഞങ്ങൾ അവരെ പേഴ്സണലി വിളിച്ച് ഓഫീസിൽ വിളിച്ചിട്ട് അവരോട് കഥ ഫുള്ള് നമ്മൾ നറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ക്രിപ്റ്റ് അറിയാത്ത ഒരാളും ആ സെറ്റിലില്ലായിരുന്നു. അപ്പോൾ കൃത്യമായിട്ട് ഇപ്പം ആർട്ട് ചെയ്യുന്ന ബാവക്കയോട് നമ്മൾ വിളിച്ച് ബാവക്കയോട് ഫുൾ കഥ നമ്മൾ നറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫൈറ്റ് മാസ്റ്റർ, അതുപോലെ സൗണ്ട് ഡിസൈൻ ചെയ്യുന്നയാൾ, എല്ലാവരോടും. അപ്പം സിനിമ എ ടു ഇസഡ് അറിയാവുന്ന, ഇപ്പം ഞങ്ങൾക്കൊരു ഒരു ഏരിയയിൽ നമുക്കൊരു തപ്പൽ വന്നാൽ പോലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഇപ്പോൾ അസോസിയേറ്റ് ചേട്ടാ അത് അവിടെ അതല്ലേ അങ്ങനെ പറയാൻ പറ്റുന്ന ആൾക്കാർ ഉണ്ട്. കാരണം എല്ലാവരുമായിട്ട് അതുപോലെ അവർ ബൈഹാർട്ടായിട്ട് സ്ക്രിപ്റ്റ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ 10-20 പ്രിൻ്റ് ഔട്ട് കോപ്പി തന്നെ എടുത്ത് ഓരോരുത്തർക്കും വ്യക്തമായിട്ട് കയ്യിൽ വെച്ച് കൊടുത്ത് അവരത് പഠിച്ച് അങ്ങനെയാണ് ആ സിനിമ പോയത്. അപ്പം എല്ലാവരുടെ ഏരിയയിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഓരോരുത്തർക്കും ഒരുക്കാൻ പറ്റിയെന്നുള്ളതാണ് അതുകൊണ്ടുണ്ടായ നേട്ടം. കൺഫ്യൂഷൻ എന്ന് പറഞ്ഞൊരു കാര്യം അവിടെ വന്നിട്ടില്ല അങ്ങനെ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നേരത്തെ ചോദിച്ച പോലെ നമ്മൾ ആഗ്രഹിച്ചൊരു സിനിമയിലേക്കെന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരു ആർട്ട് ഡയറക്ടർ അത് കാണുമ്പോഴത്തേക്കും ഈ സ്ക്രിപ്റ്റ് വായിച്ചു കഴിയുമ്പോഴത്തേക്കും അവർക്ക് ചില ആഗ്രഹങ്ങൾ, ചില ഒപ്പീനിയനുകൾ, ചില സജഷനുകൾ ഉണ്ടാവാം. നമ്മൾ ആഗ്രഹിക്കുന്ന റൂട്ടിലാണെങ്കിൽ അത് അതിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടും. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കാത്ത ഒരു തലത്തിലൊരു സജഷൻ ചിലപ്പോൾ കിട്ടും. അത് ആ സിനിമയെ നല്ല രീതിയിൽ അതിനൊരു എലിവേഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും കൊള്ളാം അതും കൂടെ ഇതിലേക്ക്. അങ്ങനെ പലയിടത്തുനിന്ന് പല കോൺട്രിബ്യൂഷൻ നമ്മൾ ഉറപ്പായിട്ടും എടുക്കും. അങ്ങനെ വന്നാണ് സിനിമയുടെ ഇപ്പോൾ കാണുന്ന ഫൈനൽ ഔട്ട്പുട്ട് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇതൊരു വലിയൊരു കൂട്ടായ്മയുടെ, ഒരേ മനസ്സിൽ നിന്ന് ഒരു വലിയ കൂട്ടായ്മയുടെ ആൾക്ക് ആ ഒരു കൂട്ടായ്മയിൽ നിന്നുണ്ടായ ഒരു ഔട്ട്പുട്ടാണ്. നമ്മൾ ശരിക്കും ഒരു സിനിമ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ, ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു 50% ആവുന്നുള്ളൂ. ബാക്കി 25% നമുക്ക് തരുന്നത് അതിൻ്റെ സൗണ്ടിങ് കഴിയുമ്പോഴത്തേക്കാണ്. കളറിങ് DI പ്രോസസ്സ് എല്ലാം കൂടെ കഴിയുമ്പോൾ അടുത്ത 25% അങ്ങനെ അതൊരു 100% വരുന്നത്. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റേജും നമ്മളിപ്പോൾ നമ്മൾ സൗണ്ടൊന്നും ഇല്ലാണ്ട് സിനിമ കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ. ഇതിന് ലൈഫ് കൊടുക്കുക എന്ന് പറഞ്ഞൊരു പ്രോസസ്സാണ് RRലൂടെ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ RR ചെയ്തത് എനിക്കൊന്ന് അത് വളരെ അപൂർവമായിട്ടാണ് അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ നടക്കുന്നതെന്ന് തോന്നുന്നു. കാരണം മ്യൂസിക് ഡയറക്ടർ സ്ക്രിപ്റ്റ് റൈറ്റർ RR ചെയ്ത സിനിമ ഉണ്ടോ അങ്ങനെ എന്തെങ്കിലും, എനിക്ക് എൻ്റെ മനസ്സിലില്ല. കാരണം അത് ഫസ്റ്റ് ടൈം വന്നു തന്നെ എനിക്ക് തോന്നുന്നു, ഈവൻ മലയാളത്തിൽ കേട്ടോ. പെട്ടെന്നൊന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആനന്ദാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചെയ്തിരിക്കുന്നത്, മ്യൂസിക് ഡയറക്ടർ ആനന്ദാണ്. അപ്പോൾ ആനന്ദിൻ്റെ മനസ്സിൽ കൃത്യമായ ഒരു ധാരണ സിനിമയെപ്പറ്റിയുണ്ട്. അതിൻ്റെ ബേസിക് ബീജം ഉണ്ടായ സമയം മുതലുള്ള ധാരണ കൃത്യമാണ് ആനന്ദിൻ്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ആനന്ദ് എൻ്റെ അടുത്ത് ചോദിച്ച ഒരു കാര്യം, ഞങ്ങൾ നമ്മളുടെ ഡിസ്കഷനിൽ വന്നൊരു കാര്യം, ചേട്ടാ നമുക്ക് എന്തെങ്കിലും മാറ്റി പിടിക്കാനായിട്ട് പതിവ് കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട് ആനന്ദ്, അതിൽ നിന്നൊക്കെ മാറി വേറൊരു RR പാറ്റേൺ പിടിച്ചാലോ. ഞാൻ പറഞ്ഞു ആനന്ദിന് 100% ഫ്രീഡം ഉണ്ട് അതിനകത്ത്, 100% ഫ്രീഡത്തിന് ആനന്ദിന് മാറ്റി പിടിക്കാം. കാരണം മാറ്റി പിടിക്കണം, നമ്മൾ സ്ഥിരം പാറ്റേൺ അല്ലാണ്ട് എന്തെങ്കിലും നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അത് ഈ സിനിമയ്ക്ക് നമുക്ക് പറ്റും. അങ്ങനെ ഞങ്ങൾ ആ ഒരു ഫ്രീഡത്തിൽ നിന്നും ആനന്ദിന്, എൻ്റെ വിശ്വാസം ഇതാണ്, ടോട്ടലി ആനന്ദിൻ്റെ പതിവ് ട്രാക്കിൽ നിന്ന് ആനന്ദ് മാറ്റി പിടിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ നമുക്ക് സിനിമയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ സിനിമ എന്തുകൊണ്ട് തിയേറ്റർ അല്ല എന്നുള്ളൊരു ചോദ്യം ഒരുപാട് പേര് ചോദിച്ചിരുന്നു. പക്ഷെ എൻ്റെ ഒരു ആൻസർ എന്ന് പറയുന്നത് എന്നു വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ സിനിമ രൂപപ്പെടുത്തിയ സമയം എന്ന് പറയുന്നത് നമ്മൾ കൊറോണ ഏറ്റവും കത്തിനിൽക്കുന്ന ഒരു സമയത്ത് തന്നെയായിരുന്നു. കാരണം നമ്മൾ ഫുള്ള് അപ്പം നമുക്കറിയാവുന്ന നമുക്ക് വരുന്ന കോളുകളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോരുത്തരെ വിളിക്കുമ്പോഴും ഒക്കെ കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് എല്ലാവരും ഡെസ്പാണ്. എല്ലാവർക്കും മുന്നോട്ടിന് എന്താ മുന്നോട്ട് എന്താണ് അവസ്ഥ എന്ന് വലിയൊരു ബ്ലാങ്ക് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ മുന്നിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്, നമുക്ക് നമ്മുടെ കൂടെ അറ്റ്ലീസ്റ്റ് നിൽക്കുന്ന ആൾക്കാരെ കൂടെ കൂട്ടി ഒരു പ്രൊജക്റ്റ് ചെയ്താലോ. ആ സമയത്ത് സി യു സോൺ പോലുള്ള പ്രൊജക്റ്റ് വന്നിരുന്നു കേട്ടോ ശരിക്കും. അത് നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷനായി. അത് നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു അവർ നടത്തിയത്. കാരണം അത് അവർക്കും നല്ല ടോട്ടലി സിനിമയ്ക്ക് ഒരു വലിയൊരു സിനിമക്കാർക്കിടയിൽ വലിയൊരു ഇങ്ങനെയും ചെയ്യാം, ഈ സമയം ഇങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളൊരു തോട്ട് വന്നു. നമുക്ക് വന്ന തോട്ടും അത് തന്നെയാണ്, നമുക്കും ട്രൈ ചെയ്തുകൂടെ. അപ്പം ആ ഒരു സമയത്ത് ആ തോട്ടിൽ നിന്നാണ് ഇത് വരുന്നത്. അപ്പം നമ്മുടെ മുന്നിലുള്ള വലിയ പ്രശ്നം ഇതെവിടെ വിൽക്കും. അൾട്ടിമേറ്റ്ലി സിനിമ എന്ന് പറയുന്ന ഒരു കച്ചവടമാണല്ലോ, ഒരു ബിസിനസ് ആയതുകൊണ്ട് അതിനകത്തൊരു മണി മാറ്റേഴ്സ് ഇൻവോൾഡാണ്. അപ്പോൾ ഇത് ഒരു പ്രൊഡ്യൂസർ ഇതിന് ഫണ്ട് ഇറക്കുമ്പോഴത്തേക്ക് അയാൾക്കത് റിട്ടേൺ വരണം. അപ്പം തിയേറ്ററിൽ അന്നത്തെ കണ്ടീഷനിൽ 50-60 സിനിമ വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ നമ്മൾ ഈ സിനിമ ചെയ്താൽ ഇത്രയും സിനിമകൾ ഇറങ്ങിയ ശേഷമാണോ വരിക, അതൊരു വലിയ പീരീഡ് ആയിരിക്കും, അപ്പോൾ അത് എപ്പോഴും അറിയില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഇത് ഞങ്ങൾ ഇതുപോലെ OTT പോലുള്ള ഗ്രൂപ്പുകളിൽ അപ്രോച്ച് ചെയ്തിട്ടു. അങ്ങനെ നമ്മൾ സിയിൽ ആദ്യം തന്നെ അപ്രോച്ച് ചെയ്തു. സി വെച്ച നല്ലൊരു സി തന്ന ഒരു ധൈര്യമാണ് ഞങ്ങളെ സത്യത്തിൽ ഈ പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾക്ക് ധൈര്യം തന്നത്. കാരണം സി അന്ന് കൈവിട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പ്രൊജക്റ്റ് ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. കാരണം അവർ തന്നൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ ചാനലിൽ പ്രീമിയറായും അതുപോലെ തന്നെ സെയിം ടൈം Z5 എന്ന അവരുടെ OTT പ്ലാറ്റ്ഫോമിലൂടെ ഇത് അവൈലബിൾ ആക്കും. ആ ഒരു ധൈര്യം നമുക്ക് ഇനീഷ്യൽ സ്റ്റേജ് മുതൽ അവർ തന്നിരുന്നു. ആ ഒരു കോൺഫിഡൻസിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം ഈ സിനിമ എവിടെ വരും, എങ്ങനെ വരും, അതിൻ്റെ എന്താണ് എന്നുള്ളൊരു ധാരണ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമായിരുന്നു. അത് അങ്ങനെയാണ് നമ്മളിത് ഇതിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. കൃഷ്ണൻകുട്ടി പണി തുടങ്ങി എന്ന് പറയുന്ന ടൈറ്റിൽ വന്നത് വഴിയെന്ന് പറഞ്ഞാൽ, ആനന്ദി കഥ എൻ്റെ അടുത്ത് പറയുമ്പോഴത്തേക്കും പറഞ്ഞൊരു കാര്യം, ചേട്ടാ നമുക്ക് ഭയം എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിലെപ്പോഴും കുട്ടിക്കാലം തൊട്ട് പലർക്കും പല പല കാര്യങ്ങളിൽ പേടി തോന്നിയിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഉണ്ണിക്കണ്ണന് എന്ന് പറയുന്ന ക്യാരക്ടറിന് അങ്ങനെ ഒരു പേടി തട്ടിയിട്ടുണ്ടെങ്കിലോ, ആ പേടി ആണ് അവനെ മുന്നോട്ട് അവൻ്റെ ഓരോ ചുവട് വയ്ക്കുമ്പോഴും ആ പേടിയുടെ എലമെൻ്റ് അവന് കിടപ്പുണ്ടെങ്കിലോ, അങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ എങ്ങനെയുണ്ടാവും. അത് നല്ല തോട്ടായിട്ട് തോന്നിയായിരുന്നു. അങ്ങനെയാണ് ആ ബേസിക് തോട്ടിൽ നിന്ന് ഞങ്ങൾ കൃഷ്ണൻകുട്ടി പണി തുടങ്ങിയെന്ന സിനിമ ഉണ്ടാക്കുന്നത്. ഈ പേര് പർട്ടിക്കുലർലി ഫിക്സ് ചെയ്യാനുള്ള കാരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് അന്ന് ആനന്ദ് എൻ്റെ അടുത്ത് പറഞ്ഞൊരു എക്സാമ്പിളുണ്ട്. അവരുടെ വീടിനടുത്തായിട്ട് ഇരിങ്ങാലക്കുടയാണ് ആനന്ദിൻ്റെ വീട്. അപ്പോൾ ഇരിങ്ങാലക്കുട ആനന്ദിൻ്റെ വീടിനടുത്ത് ആനന്ദ് ഈ കഥകളിയും അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് വളരെ കണക്റ്റഡാണ്. ചെണ്ടയുടെ താളം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിട്ട് വളരെ കണക്റ്റഡാണ്. അപ്പം ആനന്ദിൻ്റെയൊക്കെ വീടിനടുത്തായിട്ട് ഉള്ളൊരാളാണ് കൃഷ്ണൻകുട്ടി വരും, കൃഷ്ണൻകുട്ടി പിടിച്ചോണ്ട് പോകും എന്നൊക്കെ പറഞ്ഞ് കുട്ടിക്കാലം തൊട്ട് ആനന്ദ് ആ ഒരു മുതിർന്നവർ പറഞ്ഞിട്ട് ആ ഒരു കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ഒരാളെ പേടിപ്പിക്കുന്ന ഒരു എലമെൻ്റായിട്ട് ആനന്ദിൻ്റെ മനസ്സിൽ എവിടെയോ കടന്നു കൂടിയിട്ടുണ്ട്. ആ ഒരു സംഭവം പറഞ്ഞപ്പോഴത്തേക്കും എനിക്കും തോന്നി കൊള്ളാമല്ലാതെ നല്ല തോട്ടാണ്. അപ്പോൾ ഇവർ പിന്നെ വളർന്നപ്പോഴത്തേനും പിള്ളേർ പറയാൻ തുടങ്ങി കൃഷ്ണൻകുട്ടി പണി തന്നാണ്, കൃഷ്ണൻകുട്ടി പണി തന്നാണത്. അത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ സത്യത്തിൽ ഇതൊരു സിനിമയ്ക്ക് പേരിടാൻ പറ്റിയ സാധനമാണ്, ഇത് തന്നെ നമുക്ക് നമ്മുടെ സിനിമയുടെ ടൈറ്റിലായിട്ട് വയ്ക്കാം. അങ്ങനെയാണ് ഞങ്ങൾ കൃഷ്ണൻകുട്ടി പണി തുടങ്ങി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ വിഷ്ണു ഉണ്ണികൃഷ്ണൻ സാനിയ പ്രൊജക്റ്റിൻ്റെ ടൈറ്റിൽ ഫിക്സ് ചെയ്യുന്നത്. പുതിയ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞ് നമ്മളിനി അടുത്ത പ്രൊജക്റ്റിലേക്ക് പോകുന്നത് ഏതാണെന്ന് വെച്ചാൽ, ഞങ്ങൾ ആക്ച്വലി ഞാൻ പറഞ്ഞത് ഇതിൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. പക്ഷേ എൻ്റെ മൂന്നാമത്തെ സിനിമയായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്ത വേറൊരു പ്രൊജക്റ്റായിരുന്നു. ആ പ്രൊജക്റ്റ് ശരിക്കും ആ കോവിഡ് കാലത്ത് നടക്കില്ല എന്ന് ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നതുകൊണ്ടാണ് അത് പുറത്തൊക്കെ പല പല ലൊക്കേഷൻസ് വരുന്നതാണ്. പുറത്ത് മീൻസ് കേരളത്തിൽ തന്നെ. അപ്പോൾ കുറച്ച് ആളും ഒക്കെ വരുന്നതാണ്. അപ്പോൾ അത് ടോട്ടലി മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് നമ്മൾ രൂപപ്പെടുത്തിയെടുത്തത്. ഇനി നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ ഒരു പ്രൊജക്റ്റിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളൊരു പ്ലാനാണ് എൻ്റെയും ആനന്ദിൻ്റെയും മനസ്സിൽ. അതാണ് ഇനി നമ്മളുടെ നെക്സ്റ്റ് പ്രയോറിറ്റി. ഞങ്ങളുടെ കൃഷ്ണൻകുട്ടി പണി തുടങ്ങി എന്ന സിനിമ April 11 നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അത് തിയേറ്ററിലേക്കല്ല വരുന്നത്, C5 OTT പ്ലാറ്റ്ഫോമിലൂടെയും സി കേരളം എന്ന അവരുടെ സാറ്റലൈറ്റ് ചാനലിലൂടെയുമാണ്. രണ്ട് മീഡിയത്തിലൂടെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് സിനിമകൾ വരുന്നത്. നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണ് കൃഷ്ണൻകുട്ടി. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് ട്രെയിലറിനും മോഷൻ പോസ്റ്ററിനും ഒക്കെ തന്ന പിന്തുണ പോലെ തന്നെ
സിനിമ കാണണം. സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ റിവ്യൂസായിട്ട് തരണം.